ദിശേരയം പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സുപ്രഭാതത്തിൽ സൂര്യൻ്റെ ചെങ്കതിരുകളേറ്റ് നനുത്ത കാറ്റിൽ പറന്നുല്ലസിക്കുകയായിരുന്നു കുഞ്ഞാറ്റക്കുരുവി. ഓ, എത്ര മനോഹരമായ ലോകം! ദൈവം എത്ര മനോഹരമായി നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നു, കുഞ്ഞാറ്റക്കുരുവി ആത്മകഥ ചെയ്തു. പെട്ടെന്നാണ് അതിൻ്റെ ദൃഷ്ടിയിൽ പതിഞ്ഞത്. അങ്ങും ഇതേ മേലേ പറന്നുയരുന്നൊരു പരുന്തിനെ കുഞ്ഞാറ്റക്കുരുവി കണ്ടത്. കുഞ്ഞാറ്റക്കുരുവി ശ്രദ്ധിച്ചു നോക്കി. ഓ, എത്ര കരുത്താണ് അതിൻ്റെ ചെറുകൾക്ക്! എത്ര വാനവികാസത്തിലേക്ക്, എത്ര അനായാസമാണത് പറന്നുയരുന്നത്! കുഞ്ഞാറ്റക്കുരുവി പരുന്തിനെ കണ്ടിട്ട് പറഞ്ഞു, ഓ, ഇതുപോലെ എന്നെയും ദൈവം ആക്കിയിരുന്നെങ്കിൽ. തൻ്റെ കുഞ്ഞു ചെറുകളിലേക്ക് നോക്കിയപ്പോൾ അതിന് തന്നോട് തന്നെ ഒരു പുച്ഛം തോന്നി. എത്ര ബലഹീനമായ ചെറുകൾ എൻ്റെ ചെറുകൾ! കാലാണെങ്കിലോ ഒട്ടും ശക്തമല്ല. എനിക്കാണെങ്കിൽ ആകാശത്തേക്ക് ഈ പരുന്തിനെ പോലെ പറന്നുയരാൻ കഴിയുന്നേ ഇല്ല. മനോജ്ഞമായ ആ പരുന്തിനെക്കുറിച്ചുള്ള ചിന്തകൾ അതിൻ്റെ ഹൃദയത്തിലേക്ക് വന്നപ്പോൾ തന്നെക്കുറിച്ച് ഒരു അപകർഷതാബോധം തോന്നി. ഓ, ഒരു ബലഹീനമായ ഒരു ചെറിയ പക്ഷി, യാതൊരു കഴിവില്ലാത്തവർ, തന്നെക്കുറിച്ച് തന്നെ പുച്ഛസ്വരത്തിൽ ആത്മകഥം ചെയ്തുകൊണ്ട് കുഞ്ഞാറ്റക്കുരുവി ഇങ്ങനെ വിഷാദമോഖിയായി. കുഞ്ഞാറ്റക്കുരുവി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെന്നു. ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ദൈവം ദൂരേന്ന് കുഞ്ഞാറ്റക്കുരുവി വരുന്ന കണ്ടപ്പോൾ തന്നെ ദൈവം ഒരു ചെറുപുഞ്ചിരിയോട് കുഞ്ഞാറ്റക്കുരുവിയെ നോക്കി. കുഞ്ഞാറ്റക്കുരുവി പറഞ്ഞു, ദൈവമേ, പ്രഭോ, എൻ്റെ ജീവിതം എത്രയോ പരിതാപകരമാണ്, എത്രയോ ബലഹീനമാണ് ഞാൻ. നീ എന്നെ എന്തിനാ ഇങ്ങനെ സൃഷ്ടിച്ചത്? നീ ആ പരുതിനെ നോക്കിക്കേ, എത്ര ബലിഷ്ടമായ ചെറുകളാണ്. ഏത് കാറ്റിനെയും അതിജീവിച്ച് മീതേ മീതേ വാനവികാസത്തിലേക്ക് പറന്ന് ഉയരാനുള്ള ശക്തി അതിനുണ്ട്. പക്ഷേ എനിക്കാകട്ടെ യാതൊരു കഴിവുമില്ല, യാതൊരു ശക്തിയില്ല, ഞാൻ ഏറ്റവും ബലഹീനയാണ്. ആ പരുന്തിനെ പോലെ അങ്ങക്ക് എന്നെ കൂടെ സൃഷ്ടിച്ചുകൂടായിരുന്നു. അതിൻ്റെ ചുണ്ടുകൾ എത്ര ബലിഷ്ടമാണ്, കൈകാലുകളാണെങ്കിലോ നീണ്ട നഖങ്ങൾ കൊണ്ട് ഏതിരയും നൊടിനിടയിൽ അതിന് ആഹരിക്കാനായിട്ട് കഴിയും. ഞാനാണെങ്കിൽ എത്രയോ ബലഹീനയാണ്, എനിക്കൊരു കഴിവുമില്ലല്ലോ എന്ന് കുഞ്ഞാറ്റക്കുരുവി ദൈവത്തോട് പരിതപിക്കാനിടയായി. പരിഭവങ്ങളും പരിദേവനങ്ങളൊക്കെ കേട്ട് ദൈവം ചെറുപുഞ്ചിരിയോട് പറഞ്ഞു, കുഞ്ഞാറ്റക്കുരുവി, നീ എൻ്റെ അരികിലേക്കൊന്ന് വരൂ. കുഞ്ഞാറ്റക്കുരുവി മന്ദം മന്ദം ദൈവത്തിൻ്റെ അരികിലേക്ക് ചെന്നു. അടുത്ത് കാണുന്ന കൊട്ടാരത്തിലേക്ക് ആ കുഞ്ഞാറ്റക്കുരുവിയുടെ ശ്രദ്ധയെ ദൈവം ക്ഷണിച്ചു. നോക്കൂ, ആ ഷോക്കേസിലേക്ക് നോക്കൂ, രാജാവിൻ്റെ അരമനയിലെ ഷോക്കേസിലേക്ക് നീ ഒന്ന് നോക്കൂ. അവിടെ നീ എന്താ കാണുന്നത്? കുഞ്ഞാറ്റക്കുരുവി കണ്ടു ഒരു കുഞ്ഞു കുരുവിക്കൂട്. ദൈവം കുഞ്ഞാറ്റക്കുരുവിയോട് പറഞ്ഞു, എത്ര മനോഹരമായ ചാരുതയാർന്ന കുരുവിക്കൂടാണത്! ഇങ്ങനെ ഒരു ശില്പിയേക്കാളും എത്ര മനോജ്ഞമായി, എത്ര അഴകാർന്ന, മികവാർന്ന ഈ നിൻ്റെ കൂട്, നിൻ്റെ കലാവിരുദിൻ്റെ, നിൻ്റെ കൈവിരുദിൻ്റെ, കരവിരുദിൻ്റെ പ്രതിഫലമല്ലേ? അതാരാ കഴിവ് നിനക്ക് തന്നത്? ഞാനല്ലേ നിനക്ക് ആ കഴിവ് തന്നത്? അതേസമയം പരുന്തിന് അങ്ങനെയുള്ള കഴിവുണ്ടോ? ഇല്ലല്ലോ. പരുന്തിനെ മറ്റ് മനുഷ്യരെല്ലാം മാറ്റി നിർത്താറില്ലേ? അതിൻ്റെ ആഹാരം എന്ന് പറയുമ്പോൾ ദുഷ്ടജന്തുക്കൾ, അല്ലെങ്കിൽ മരിച്ച് അല്ലെങ്കിൽ ചീഞ്ഞളിഞ്ഞ ശവങ്ങളും ഒക്കെയല്ലേ അതിൻ്റെ ആഹാരം? അതുകൊണ്ട് തന്നെ മനുഷ്യനതിനെ വെറുക്കുന്നു. ഒരു മനുഷ്യൻ പോലും, ഒരു പരുന്തിനെ പോലും തന്നോട് അടുപ്പിക്കുന്നില്ല. അപ്പം നിന്നെക്കുറിച്ചോ കവികൾ എത്ര മനോഹരമായ പാട്ടുകളാണ് പാടി പുകഴ്ത്തിയിരിക്കുന്നത്! നിൻ്റെ ചാരുതയാർന്ന, നിൻ്റെ വശിഭംഗിയാർന്ന ഈ കുരുവിക്കൂടുകൾ എത്ര മനോജ്ഞമാണ്! നിൻ്റെ കരവിരുതിനെക്കുറിച്ച്, നിൻ്റെ കഴിവിനെക്കുറിച്ച് നീ ഒരിക്കലെങ്കിലും ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുണ്ടോ? അപ്പോഴാണ് കുഞ്ഞാറ്റക്കുരുവി തൻ്റെ കരവിരുതിനെക്കുറിച്ച്, തൻ്റെ കരകൗശലത്തെക്കുറിച്ച്, ദൈവം തനിക്ക് നൽകിയ മനോഹരമായ കഴിവുകളെക്കുറിച്ച് കുഞ്ഞാറ്റക്കുരുവി ബോധമതിയായത് അപ്പോഴാണ് കുഞ്ഞാറ്റക്കുരുവി ദൈവത്തോട് നന്ദി പറഞ്ഞു. ദൈവം ചോദിച്ചു, ഇനിയും പറയൂ, നിനക്ക് പരുന്താകണോ അതോ കുഞ്ഞാറ്റക്കുരുവി തന്നെ ആയാൽ മതിയോ? കുഞ്ഞാറ്റക്കുരുവി ചെറുപുഞ്ചിരിയോട് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ക്ഷമിക്കൂ, എനിക്ക് ഞാനായാൽ മാത്രം മതി. നീ എനിക്ക് എല്ലാ കഴിവിനും ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ചെറുപുഞ്ചിരിയോട് കുഞ്ഞാറ്റക്കുരുവി തൻ്റെ കുഞ്ഞിളം ചെറുകൾ വിരിച്ച് ദൂരേക്ക് പറന്ന് ഉയരാനായിട്ടിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഇതുപോലെയല്ലേ നമ്മളും പലപ്പോഴും പരിദേവനങ്ങളും പരിഭവങ്ങളും ഒക്കെ ഇങ്ങനെ പറയാറില്ലേ? അവരെ പോലെ അല്ലല്ലോ ഞാൻ, ഇവരെ പോലുള്ള കഴിവെനിക്കില്ലല്ലോ, എനിക്ക് സൗന്ദര്യമില്ലല്ലോ, എനിക്ക് ബലമില്ലല്ലോ, എനിക്ക് വിദ്യാഭ്യാസമില്ലല്ലോ, അവരെ പോലെ ഉന്നതമായ ജോലി എനിക്കില്ലല്ലോ, കുടുംബശ്രേഷ്ഠത എനിക്കില്ലല്ലോ. എന്തെല്ലാം പരിദേവനങ്ങളാണ്, എന്തെല്ലാം പരിഭവങ്ങളാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. പക്ഷെ ഒരിക്കലെങ്കിലും ദൈവം ചെയ്ത നന്മകളെക്കുറിച്ച് നമ്മൾ ഓർക്കാറുണ്ടോ? എന്തെല്ലാം നന്മകളാണ് ദൈവം നമുക്ക് ചെയ്തത്! ഓർത്ത് നന്ദി പറയാനാണെങ്കിൽ 1000 സ്തോത്രങ്ങൾ അർപ്പിക്കത്തക്ക അനുഗ്രഹിക്കപ്പെട്ട ജീവിതമല്ലേ ദൈവം നമുക്ക് തന്നത്! നമ്മുടെ ദൈവം എളിയവരെ ആദരിക്കുന്ന ദൈവം. വചനം പറയുന്നു, ദൈവം എളിയവരെ ആദരിക്കുന്നവനാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ചെറിയവയെ കൊണ്ട്, ബലഹീനമായതിനെ കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്ത ദൈവത്തെ നമുക്ക് കാണാം. 5 കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച, 4 സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട മഹാത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചതോ, അതിന് കാരണമായതോ ഒരു കൊച്ചുബാലൻ. പേര് പോലും പറഞ്ഞിട്ടില്ല. ആ കൊച്ചുബാലൻ്റെ ആ ചെറിയ പ്രവൃത്തി എത്രയോ വലിയ അനുഗ്രഹിക്കപ്പെട്ട പ്രവൃത്തിയാണ്.
എത്രയോ പേരെ പോഷിപ്പിക്കാനിതിന് ഇടയായി. ഇനി നമ്മൾ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ഒരു വലിയ മനുഷ്യൻ്റെ വിടുതലായി ഒരു കൊച്ചു പെൺകുട്ടിയെ ഉപയോഗിക്കുന്നതായിട്ട് കാണും. അവളുടെയും പേരൊന്നും പറഞ്ഞിട്ടില്ല. നയമാൻ എന്ന് പറഞ്ഞ സേനാധിപതിയുടെ വിടുതലിന് വേണ്ടി ദൈവം ഉപയോഗിച്ചത് ആ കൊച്ചു പെൺകുട്ടിയെ. അപ്പോൾ ദൈവം എളിയവരെ ഓർക്കുന്ന ദൈവം, എളിയവരെ ഉപയോഗിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. വാച്ച്മേനിയുടെ ജീവിതത്തിലെ ഒരനുഭവം, തൻ്റെ അനുഭവത്തിൻ്റെ ഏടുകളിൽ നിന്ന് പലപ്പോഴും പങ്കുവച്ചിട്ടുള്ളത് ഞാൻ ഈ സമയത്ത് ഓർത്തു പോവുക. വാച്ച്മേനി തൻ്റെ ജീവിതത്തിൽ മാതാപിതാക്കന്മാരില്ലാത്ത ഒരു അനാഥ ബാലനെ തൻ്റെ സംരക്ഷണത്തിലെടുത്ത് വളർത്തി. പക്ഷേ ആ കൊച്ച് വളർന്നു വന്നു വന്നു അദ്ദേഹത്തിന് ചെറിയ സേവനമൊക്കെ ചെയ്തുകൊണ്ട് വാച്ച്മേനിയോട് വളർന്നു വരും. പക്ഷേ അവന് ബുദ്ധി വികാസമില്ലാത്തൊരു പൈതലാണ്. എത്ര പറഞ്ഞാലും അവന് മനസ്സിലാകത്തില്ല. അവനെ കൊണ്ട് വാച്ച്മേനി ചുറ്റിപ്പോയി. വാച്ച്മേനി ഒരിക്കൽ പറഞ്ഞു, ഇവനെ കൊണ്ട് ഞാൻ ചുറ്റിയല്ലോ. പല പ്രാവശ്യം അവനെ ഉപദേശിച്ചിട്ടും ഒട്ടും മനസ്സിലാകാത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആ കൊച്ചു ബാലനെ ഈ വാച്ച്മേനി തൻ്റെ ഭവനത്തിലേക്ക് പറഞ്ഞു വിട്ടു. മറ്റൊരിടത്തേക്ക് അവനെ പറഞ്ഞയച്ചു. ഇനി നിന്നെ കൊണ്ട് എനിക്ക് വയ്യ, ഞാൻ ചുറ്റിയെന്ന് പറഞ്ഞയച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം വാച്ച്മേനി രോഗബാധിതനായി. ഒരു മാറാ രോഗത്തിനടിമയായി താൻ കിടക്കയിൽ കിടക്കുക, താൻ വിശ്രമജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പല ദൈവദാസന്മാർ, പ്രഗത്ഭരായ ദൈവദാസന്മാർ വന്നു. അവർ വന്നിട്ട് വാച്ച്മേനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചു, ശക്തിയോടെ പ്രാർത്ഥിച്ചു, രോഗത്തെ ശാസിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു മാറ്റമില്ല, അതേ നിലയിൽ തന്നെ തുടരുക. അങ്ങനെ ഇരിക്കെ ഈ കൊച്ചു, ഈ ബാലൻ വളർന്ന് വലിയവനായി, അവനൊരു യൗവനക്കാരനായി. അവൻ കേട്ടു, എൻ്റെ യജമാനൻ എന്നെ അന്ന് മാതാപിതാക്കന്മാരില്ലാഞ്ഞ് എന്നെ അനാഥബാലനായ എന്നെ എടുത്തു വളർത്തിയ ആ വാച്ച്മേനി ക്ഷീണിതനായിരിക്കുന്നു, രോഗിയായിരിക്കുന്നു, കിടക്കയിലായിരിക്കുന്നു. കേട്ടറിഞ്ഞ ആ ചെറുപ്പക്കാരൻ വാച്ച്മേനിയെ തേടി വാച്ച്മേനിയുടെ ഭവനത്തിലെത്തി. വാച്ച്മേനി അവനെ കണ്ടപ്പോൾ പറഞ്ഞു, വീണ്ടും നീ വന്നോ? എനിക്കാണെങ്കിൽ തീരെ വയ്യ, നീ ഒരു ശല്യമായിട്ട് നീ വീണ്ടും ഇവിടെ വന്നോ എന്ന് ചോദിച്ചു. വാച്ച്മേനിക്ക് അദ്ദേഹം തൻ്റെ കിച്ചണിലേക്ക് അയച്ച ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും യാത്ര പറയാൻ വേണ്ടി ഈ ചെറുപ്പക്കാരൻ വാച്ച്മേനിയുടെ അരികിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, യജമാനനെ ഞാൻ അങ്ങേക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ, ഞാൻ അങ്ങേ കാണാൻ വന്നതല്ലേ. വാച്ച്മേനി പറഞ്ഞു, പ്രാർത്ഥിക്കല്ലയോ, നീ പ്രാർത്ഥിച്ചോ, വേഗം ഈ ശല്യം ഒഴിവാക്കാൻ വേണ്ടി വാച്ച്മേനി പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് നീ വേഗം സ്ഥലം വിട്ടോളാം. ആ ചെറുപ്പക്കാരൻ അവിടെ മുട്ടുകുത്തി, അവൻ്റെ മിഴികളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായിട്ടൊഴുകി. അവൻ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതുവരെ വാച്ച്മാനി കണ്ടിട്ടില്ല ഇങ്ങനെ ഒരാൾ പ്രാർത്ഥിക്കുന്നത്. ദൈവം അവന് വളരെ റിയലായി തോന്നുന്ന പോലെ അവൻ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ദൈവമേ, എൻ്റെ പിതാവേ, എൻ്റെ സ്വർഗീയ അപ്പാ, നീയല്ലാതെ എനിക്ക് വേറെ അപ്പാ ഇല്ലല്ലോ. എന്നെ നിന്നെ കാട്ടിത്തന്ന ദൈവത്തിൻ്റെ മനുഷ്യനാണ് രോഗിയായി കിടക്കിൽ കിടക്കുന്നത്. ഞാൻ അങ്ങയോട് ഈ ദൈവദാസന് വേണ്ടി അപേക്ഷിക്കുന്നു. ഈ സമയം ഈ ദൈവദാസൻ്റെ എല്ലാ രോഗങ്ങളും പുറത്ത് അദ്ദേഹം സൗഖ്യവാനായി എഴുന്നേറ്റ് നിന്റെ വേല ചെയ്യാൻ അപ്പാ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഞൊടിയിടയിൽ ദൈവശക്തി വാച്ച്മേനിലേക്ക് വ്യാപരിച്ചു. കിടക്കയിൽ നിന്ന് അദ്ദേഹം ചാടി എഴുന്നേറ്റു. അദ്ദേഹത്തിന് അത്ഭുതമായി, എത്രയോ പ്രഗത്ഭന്മാരായ ദൈവദാസന്മാർ വന്നു പ്രാർത്ഥിച്ചു, പക്ഷേ സൗഖ്യമായില്ല. ഈ ബാലൻ, അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരൻ, ഒരു അറിവൊന്നും ഇല്ലാത്തൊരു നീഗ്രോ ബാലൻ, അവൻ പ്രാർത്ഥിച്ചു, പെട്ടെന്ന് സൗഖ്യമായി. അദ്ദേഹത്തിന് ജിജ്ഞാസയായി, അത്ഭുതം കൂറി. അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു, എന്താ ദൈവമേ, ഞാൻ എന്ത് എത്രയോ വട്ടം പ്രാർത്ഥിച്ചു, ദൈവദാസന്മാരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവജനം മുഴുവൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പക്ഷേ ഈ ബാലൻ ഒന്നും അറിവില്ലാത്ത, ഒട്ടും വിദ്യാഭ്യാസം ഇല്ലാത്ത, ഒരു വിവരവും ഇല്ലാത്ത ഇവൻ പ്രാർത്ഥിച്ചപ്പോൾ ഞൊടിയിടയിലാണല്ലോ സൗഖ്യം ഉണ്ടായത്, എന്താ ദൈവമേ ഇതിൻ്റെ കാര്യം? അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു. ദൈവം പറഞ്ഞു, നിന്റെ ആ കരങ്ങൾ എന്നെ ഒന്ന് കാണിക്കുക. ആ കരങ്ങൾ അദ്ദേഹം ദൈവത്തിന് മുമ്പാകെ വിടർത്തി. അഞ്ച് വിരൽ അല്ലേ ഒരു കയ്യിലുള്ളത്, രണ്ട് കയ്യിലും കൂടെ 10 വിരൽ. ഈ വിരലിനെ നീ നോക്കിക്കേ, ഒന്ന് തമ്പ് തള്ളവിരൽ, രണ്ടാമത്തേത് ചൂണ്ടുവിരൽ, മൂന്നാമത്തേത് ആ മിഡിൽ ഫിംഗർ, പിന്നെ മോതിരവിരൽ, പിന്നെ അണിവിരൽ. എല്ലാ വിരലുകളും ബലവാന്മാരാണ് അല്ലേ, തമ്പിന് പ്രശംസിക്കാനുണ്ട്. ചൂണ്ടുവിരലിലാണെങ്കിൽ പല കാര്യങ്ങൾ പറയാനുണ്ട്, അനേകരുടെ നേരെ ചൂണ്ടി പല അവരെക്കുറിച്ച് കുറ്റങ്ങളൊക്കെ ഓർമ്മപ്പെടുത്താനുണ്ട്. മിഡിൽ ഫിംഗർ ആണെങ്കിൽ അത് കൂട്ടത്തിലെ ഏറ്റവും ബലവാനാണ്, ഏറ്റവും നീളമുള്ളവനാണ്, പ്രാഗൽഭ്യം പറയാൻ പലതും ഉണ്ട്. മോതിരവിരലാണെങ്കിലോ കൂട്ടത്തിൽ മോതിരമണിയുന്ന അഴകുള്ള വിരൽ. ചൂണ്ടുവിരലിന്, ആ കുഞ്ഞുവിരലിന്, അണിവിരലിന്, ലിറ്റിൽ ഫിംഗറിന് ഒന്നും പ്രശംസിക്കാനില്ല, പക്ഷേ അതിന് പ്രശംസിക്കാനുണ്ട്. എപ്പോഴാണെന്നറിയാമോ? ദൈവസന്നിധി വന്ന് കൂപ്പ് കൈകളോടെ നിൽക്കുമ്പോൾ ആരാണ് മുൻപിൽ? ലിറ്റിൽ ഫിംഗർ, ആ കൊച്ചുവിരലാണ് മുൻപിൽ. ഒരു വലിയ പാഠം
വാച്ച്മേനിയെ ദൈവം പഠിപ്പിച്ചു. എത്ര ചെറിയവനാണെങ്കിലും അവൻ തകർന്ന ഹൃദയത്തോടെ ദൈവത്തിന് മുൻപാകെ വരുമ്പോൾ ദൈവം അവനെ വലിയവനായി കാണും. എളിവനെ ആദരിക്കുന്നവനാണ് നമ്മുടെ ദൈവം. എളിവരെ ആദരിച്ച ധാരാളം കഥകൾ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയരെ, നമ്മൾ ബലഹീനരായിരിക്കാം, വലിയ കഴിവൊന്നും നമുക്കില്ലായിരിക്കാം, നമുക്ക് പ്രാസമൊപ്പിച്ച് പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടായിരിക്കാം, വചനത്തിൻ്റെ വലിയ ഒഴുക്കോടെ പ്രസംഗിക്കാൻ നമുക്ക് അറിഞ്ഞുകൂടായിരിക്കാം, എല്ലാവരെ പോലെ യാതൊരു കഴിവുമില്ലായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ മുൻപാകെ നമ്മൾ നിർമ്മല ഹൃദയത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ താഴ്മയുള്ളവരെ ഓർക്കുന്ന ദൈവം, മാനിക്കുന്ന ദൈവം, എളിവനെ ആദരിക്കുന്ന ദൈവം നമ്മളെ മറന്നു പോകത്തില്ല. നമുക്ക് ആ കൊച്ചുകുരുവിയെപ്പോലെ പരിദേവനങ്ങളും പരിഭവങ്ങളും എല്ലാം വിട്ടുകളയാം. ദൈവം ആ കൊച്ചുകുരുവിയോട് പറഞ്ഞ പോലെ ഒരു സംതൃപ്തമുള്ള ഹൃദയം നമുക്കും ഏറ്റെടുക്കാം. സംതൃപ്തിയാണ് ജീവിതത്തിൻ്റെ വിജയത്തിന് നിദാനം. അതുകൊണ്ട് പ്രിയരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൊച്ചു ജീവിതം കൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. തന്നതിനെല്ലാം നമുക്ക് നന്ദി പറയാം. തരാതിനെ ഓർത്ത് നമ്മളെന്തിനാണ് നെടുവേർപ്പെടുന്നത്? ഈ കൊച്ചു ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം തക്ക സമയങ്ങളിൽ നൽകുന്ന ദൈവത്തിൻ്റെ പൊന്നുകരകളിൽ നമ്മളെ ഫരമേൽപ്പിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലസ് യു. ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. അവർ ഫേസ്ബുക്ക് പേജ് മിഡിൽ ഈസ്റ്റ് ക്രിസ്ത്യൻ യൂത്ത് മിനിസ്ട്രീസ്. സബ്സ്ക്രൈബ് ക്രിസ്ത്യൻ ലൈവ് www.christianlive.in.